हाई फ्रेंड्स कृत्यंग नियम लॉस ऑफ एक्सपोनेंट्स टॉपिक कई पी एस परीक्ष चोदि चौदह उत्तर चौदह ए रेसु एक्स माइनस वाई इंटू ए रेसु वाई माइनस इजड इंटू ए रेसु इजड माइनस एक्स इजेट क्वेश्चन मार्क फस्ट क्वेश्चन इधर ओके अब नमुक चेक नाम पढ़च इवे आधार ए इवे आधार ए इवे आधार ए अब आधार तुल्य आधार अगे को अड़े चिन्ह गुणन आने मिलव कूटमें नाम पढ़ा अब इंटे इड़े चिन्ह गुणन आयो मूटा इवे एक्स माइनस वाई कूट वाई माइनस इजड कूट इजड माइनस एक्स ओके अब नमुक कवे माइनस वाई प्लस वाई जीरो माइनस इजड प्लस इजड जीरो एक्स माइनस एक्स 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 जीरो अब एल मे नमुक जीरो मारी ए रेसु जीरो कमक ए रेसु जीरो उत्तर वण अब कृत्यम जीरो आदे विल अख्यटा शरी पवर जीरो अल्यू अद नम्बर उत्तर ऑप्शन डी आर ऑप्शन उत्तर क्वस्टन आसु अंज इंटू एसु अंज इंटू नापति रेसु रे अंज समस्मार्क इन चौदह वह नमक बेसीिकाइट क्यों आधार अधार कृत्यंग वह अृत्यंगेम पढ़च എന്താണ് ഒരേ ആധാരങ്ങൾ അതായത് ആധാരങ്ങൾ എന്ന് പറഞ്ഞാൽ താഴെയുള്ള സംഖ്യകൾ സെയിം ആണെങ്കിൽ അതിനെ ഒറ്റ ഒരെണ്ണമായിട്ട് എഴുതണം അതുപോലെ തന്നെ പവേഴ്സുകൾ എല്ലാം സെയിം ആണെങ്കിൽ അതിനെ ഒറ്റ പവർ ആയിട്ട് എഴുതണം ഇവിടെ നമുക്കറിയാം ഇവിടെ 42 7 6 ആധാരം തുല്യമല്ല എന്നാൽ മുകളിലോട്ട് നോക്കൂ 0.75 0.75 അപ്പോൾ ഇത് രണ്ടും ഈക്വൽ ആണ് अब कृत्यंग तुल्य कृत्यंगेदान नाम पढ़ा अब इवड़ी पॉइंट सेवन फाइव इवड़ी पॉइंट सेवन फाइव आयो इत तमिल गुणच अब आरुण गुणी नापत् पवर जीरो पॉइंट सेवन फाइव मैं बाकी इंटू 42 रेस्ट पॉइंट टू फाइव ओके अब नामिवे कृत्यंगम अृत्यंगे इन इवे नमुक वन नापत्पत्ए आधार वन अल बेस वन इोले आधार वाणे अरेण इवड़ी नापत् इवड़ी नापत् वनो अच्छापत्टेद अगे एल अ चिन्ह गुणन आने मिलव कूटी अब इवे पॉइंट सेवन फाइव पॉइंट टू फाइव कूटू अंजुंज कूटिया पत् शिष्ट एट एट रू पत् शिष्ट पॉइंट अब नमुक कॉइंट सेवन फाइव पॉइंट टू फाइव कूट वण कम अब 42 रेस वण उत्तर नापत् रेस नापत् अद नम्बर उत्तर ऑप्शन डी आर ऑप्शन डी 42 ओके मूा क्वस्टन അടുത്ത ക്വസ്റ്റ്യൻ 36 പി റേസു 36 ന്റെ വർഗ്ഗമൂലം എന്ത് 36 പി റേസു 36 ന്റെ വർഗ്ഗമൂലം എന്ന് പറഞ്ഞാൽ ഇതിന്റെ റൂട്ട് എടുക്കാനാണ് ചോദ്യം എങ്ങനെ റൂട്ട് എടുക്കുമ്പോൾ 36 ന്റെ റൂട്ടും എടുക്കണം പി റേസു 36 ന്റെ റൂട്ടും എടുക്കണം 36 ന്റെ റൂട്ട് നമുക്കറിയാം 6 എന്നതാണ് എന്നാൽ പി റേസു 36 ന്റെ റൂട്ട് എടുക്കാൻ നമ്മൾ ചെയ്യേണ്ടത് പി റേസു 36 ന്റെ റൂട്ട് എടുക്കാൻ ചെയ്യേണ്ടത് ഈ റാഡിക്കൽ ഫോമിനെ എക്സ്പോണൻഷ്യൽ ഫോമിലേക്ക് മാറ്റുക എന്നതാണ് നമുക്കറിയാം റൂട്ടിനെ മാറ്റുമ്പോൾ 1/2 എന്നാണ് എഴുതേണ്ടത് ക്യൂബ് റൂട്ടിനെയാണ് മാറ്റുന്നെങ്കിൽ റേസു 1/3 എന്നാണ് എഴുതേണ്ടത് ഓക്കേ അപ്പോൾ നമുക്ക് കിട്ടും 36 ന്റെ പകുതി എന്ന് കിട്ടും അല്ലെ അപ്പോൾ ഈ റൂട്ടിനെ മാറ്റുമ്പോൾ അവിടെ 1/2 എന്ന് വരും 1/2 എന്ന് പറഞ്ഞാൽ പകുതി എന്നാണ് 36 ന്റെ പകുതി 18 അപ്പോൾ ആൻസർ കിട്ടും 6 പി റേസ്റ്റു 18 ഇതാണ് നമ്മുടെ ഉത്തരം ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് 6 പി റേസ്റ്റു 18 എന്നത് അടുത്ത ക്വസ്റ്റ്യൻ 27 പി റേസ്റ്റു 27 ന്റെ ഘനമൂലം എന്ത് 27 പി റേസ്റ്റു 27 ന്റെ ഘനമൂലം എന്ത് ഘനമൂലം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്യൂബ് റൂട്ട് എടുക്കുന്നതാണ് ഘനമൂലം എന്ന് പറയുന്നത് ഓക്കേ എന്ന് പറഞ്ഞാൽ 27 ന്റെ ക്യൂബ് റൂട്ട് എടുക്കണം പി റേസ്റ്റു 27 ന്റെ ക്യൂബ് റൂട്ട് എടുക്കണം 27 ന്റെ ക്യൂബ് റൂട്ട് നമുക്കറിയാം 3 ആണ് എന്ന് പറഞ്ഞാൽ 3 ന്റെ ക്യൂബ് ആണ് 27
പി റേസ് ടു 27 ക്യൂബ് റൂട്ട് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് പി റേസ് ടു 27 ക്യൂബിക് റൂട്ട് ഈ റാഡിക്കൽ ഫോമിനെ എക്സ്പൊണൻഷ്യൽ ഫോമിലേക്ക് മാറ്റിയാൽ മതി. ക്യൂബ് റൂട്ട് എന്നുള്ളത് റേസ് ടു 1/3 എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ഇവിടെ നമുക്ക് വെട്ടിക്കളയാം 3നോട് എത്ര ഗുണിച്ചാൽ 27 കിട്ടുമെന്നാണ്. 3ഉം 27ഉം വെട്ടാം, 3നോട് എത്ര ഗുണിച്ചാൽ 27 കിട്ടും, 9 3 27. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും 3 പി റേസ് ടു 9 എന്നതാണ് ഉത്തരം. ഓക്കെ അല്ലേ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ക്വയർ റൂട്ട് മാറ്റുമ്പോൾ പവറിൽ 1/2 എന്ന് എഴുതിയാൽ മതി, അതുപോലെ തന്നെ ക്യൂബ് റൂട്ട് മാറ്റുമ്പോൾ പവറിൽ 1/3 എന്നാക്കിയാൽ മതി. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ ആൻസർ 3 പി റേസ് ടു 9, ഓപ്ഷൻ 3 പി റേസ് ടു 9 ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം, 3 പി റേസ് ടു 9. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 4th റൂട്ട് എക്സ് ഓൾറേസ് 4 വിലയെന്ത്? പലർക്കും കൺഫ്യൂഷൻ വരുന്നൊരു ഏരിയ ആണ്, അതൊന്ന് ക്ലാരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വരാം. 3√5 എന്ന് പറഞ്ഞാൽ 3 × √5 എന്നും, എന്നാൽ ക്യൂബ് റൂട്ട് 27 എന്ന് പറയുന്നത് 27 ക്യൂബ് റൂട്ട് എന്നുമാണ്. അതായത് ഇവിടെ ഇതേപോലെ ഞാൻ ഇവിടെ എഴുതുന്നു. ഓക്കെ, ഇത് 3 × √27, √27 3 കൊണ്ട് ഗുണിക്കുക എന്നർത്ഥം. എന്നാൽ ക്യൂബ് റൂട്ട് 27 എന്ന് പറഞ്ഞാൽ 3 എന്ന് പറഞ്ഞാൽ 3 × 3 ഗുണിച്ചതാണ് 27 എന്നർത്ഥം. എന്നാൽ ഇവിടെ 3√27 എന്ന് പറഞ്ഞാൽ 3 × 27, ഈ 3 ഇതിനകത്താണ്. അപ്പം 2 ഉം 2 ആണ് എന്ന കാര്യം മനസ്സിലാക്കി വയ്ക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, ക്യൂബ് റൂട്ട് 64 എന്ന് പറയുന്നതും 3√64 എന്ന് പറയുന്നതും 2 ഉം 2 ആണ്. ക്യൂബ് റൂട്ട് 64 എന്ന് പറഞ്ഞാൽ 4 ആണ്, എന്ന് പറഞ്ഞാൽ 4 ക്യൂബാണ് 64 എന്നതാണ്. എന്നാൽ 3√64 എന്ന് പറഞ്ഞാൽ 3 × √64 എന്നതാണ് ഉത്തരം. 3√64 എന്ന് പറഞ്ഞാൽ ഇവിടെ 3 × √64 √8 എന്നുമാണ് ഉത്തരം കിട്ടുന്നത്. അപ്പോൾ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ക്യൂബ് റൂട്ട് എന്ന് പറയുമ്പോൾ ഈ 3 ഈ റൂട്ടിനകത്താണ്. ക്യൂബ് റൂട്ട് 64 എന്ന് പറഞ്ഞാൽ 4 ആണ് ഉത്തരം. എന്നാൽ 3 × 64 എന്ന് പറഞ്ഞാൽ ഉത്തരം 24 ആണ്. ഓക്കെ, അപ്പോൾ ആ പ്രത്യേകത നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്, 4th റൂട്ട് കണ്ടോ, ആ 4 അതിനകത്താണല്ലോ. ഓക്കെ, അപ്പോൾ 4√x ഓൾറേസ് 4. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ റാഡിക്കലിനെ മാറ്റാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് റൂട്ടിനെ മാറ്റുമ്പോൾ പവറിൽ, ഇപ്പോൾ റൂട്ടിനെ മാറ്റുമ്പോൾ പവറിൽ 1/2 എന്ന് എഴുതും. എന്നാൽ ക്യൂബ് റൂട്ടിനെയാണ് മാറ്റുന്നത് എങ്കിൽ നമുക്ക് പവറിൽ 1/3 എന്നാണ് എഴുതുക. അതുപോലെ തന്നെ 4th റൂട്ടിനെ നമ്മൾ മാറ്റുമ്പോൾ പവറിൽ 1/4 എന്നാണ് എഴുതുക. നിങ്ങൾക്കറിയാലോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ 4th റൂട്ട് റാഡിക്കലിനെ നമുക്ക് ഇതുപോലെ എക്സ്പൊണൻഷ്യൽ ഫോമിലേക്ക് മാറ്റിയാൽ മതി. അന്നേരം നമുക്കിവിടെ വരും, ഇതിനകത്തുള്ള എക്സ് അതുപോലെ എഴുതും. ഈ 4th റൂട്ടിനെ മാറ്റുമ്പോൾ റേസ് ടു 1/4, ഇവിടെ ഓൾറെഡി ഒരു 4 ഉണ്ട്, അത് അവിടെ എഴുതണം. അപ്പോൾ ഈ 4ഉം 4ഉം വെട്ടി നമുക്ക് ഉത്തരം കിട്ടും എക്സ് റേസ് ടു 1 എന്ന് പറഞ്ഞാൽ എക്സ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? എക്സ്. അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം, എക്സ് എന്ന് കിട്ടുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 4√4 = 256 ആയാൽ 4√256 = 4. അതുപോലെ 7√4 = 2401 ആണെങ്കിൽ 4√2401 വിലയെന്ത്? ഇതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അറിയാം 4√4 = 256 ആണെങ്കിൽ, 4√4 = 256 ആണെങ്കിൽ നമുക്ക് പറയാം 256ൻ്റെ 4√ആണ് 4 എന്ന് പറയാം. 4√4 = 256 ആയാൽ നമുക്ക് പറയാം 256ൻ്റെ 4√4 ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 7√4 = 2401 ആണെങ്കിൽ നമുക്ക് പറയാം 2401ൻ്റെ 4√ആണ് 7 എന്ന് പറയാം അല്ലേ. ഓക്കെ, അതാണ് ചോദ്യം, 2401ൻ്റെ 4√ എത്ര? എത്ര 2401ൻ്റെ 4√? 7. ആൻസർ 7 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഓപ്ഷൻ ബി 7 എന്ന് കിട്ടി.
കാര്യങ്ങൾ മനസ്സിലായില്ലേ? അതായത് 4 നെ 4 പ്രാവശ്യം ഗുണിച്ചതാണ് 256 എന്ന് പറയുന്നത് തിരിച്ചു പറയുമ്പോൾ 256 ന്റെ 4th റൂട്ട് ആണ് 4 എന്നതാണ്. ഓക്കേ, അതുപോലെ തന്നെ 7 നെ 4 പ്രാവശ്യം ഗുണിക്കുമ്പോഴാണ് 2401 കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പറയാം 2401 ന്റെ 4th റൂട്ട് ആണ് 7. നമ്മളോട് ചോദിച്ചത് 2401 ന്റെ 4th റൂട്ട് എത്രയാണ് ചോദിച്ചത്. ഉത്തരം 7. ഓക്കേ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ 10,000 raised to 0.75 is equal to question mark. अब इवड़ नम्मल चेयेंडद नम्मल पढ़िच्चिट्टुंड पवरल 0.5 आण वरुन्नतेंगिल अदिने 1/2 एन्नुम पवर आयिट्ट 0.25 आण वरुन्नतेंगिल अदिने 1/4 एन्नुम अदुपोले तन्ने 0.75 आण वरुन्नतेंगिल 3/4 एन्नुम एझुतणम एन्न नम्मल पढ़िच्चिट्टुंड. अब इवड़ पवरल 0.75 ആണ് വന്നിരിക്കുന്നത്. 0.75 വന്നാൽ നമുക്ക് അവിടെ എന്ത് എഴുതാൻ പറ്റും? 3/4 എന്ന് എഴുതാം അല്ലേ. 3/4 അപ്പോൾ താഴെ വന്നിരിക്കുന്ന സംഖ്യ 4 ആണ് എന്ന് പറഞ്ഞാൽ ഈ സംഖ്യയെ 4 പവർ ആയിട്ട് എഴുതാൻ പറ്റും എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, മുകളിൽ 0.75 ആണ്. 0.75 വന്നാൽ അവിടെ 3/4 എന്ന് എഴുതണം. നമ്മൾ പഠിച്ചതാണ് 3/4 ല താഴെയുള്ള 4 ഉണ്ടല്ലോ, 4 ആ 4 ഈ സംഖ്യയുടെ പവർ ആയിട്ട് എങ്ങനെ എഴുതാൻ പറ്റും എന്നുള്ളത്. അതായത് ഈ സംഖ്യയെ 4 പവർ ആയിട്ട് എഴുതാൻ പറ്റും എന്നാണ്. നമുക്ക് തീർച്ചയായിട്ടും പറ്റും, കാരണം ഇതിൽ 4 പൂജ്യം ഉണ്ട്. അപ്പോൾ 10^4 എന്ന് എഴുതാം. 10^4 എന്ന് പറഞ്ഞാൽ 1 കഴിഞ്ഞ് 4 പൂജ്യം. 10^5 എന്ന് പറഞ്ഞാൽ 1 കഴിഞ്ഞ് 5 പൂജ്യം അല്ലേ. അപ്പോൾ ഇവിടെ 1, 2, 3, 4 പൂജ്യം. അപ്പോൾ നമുക്ക് ഇതിനെ 10^4 എഴുതാം. റേസ് ടു 0.75 നമുക്ക് 3/4 എന്ന് എഴുതാം. ഇപ്പോൾ മനസ്സിലായി കാണും എന്തിനാണ് ഇതിനെ 4 പവർ ആയിട്ട് എഴുതിയത്. ഈ 4ഉം ഈ 4ഉം വെട്ടാൻ വേണ്ടി തന്നെ. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും 10^3. 10^3 എത്രയാണ്? 1000 എന്നതാണ് നമ്മുടെ ആൻസർ. 1000 എന്ന് കിട്ടി. ഓക്കേ അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2^36 ഏത് സംഖ്യ കൂട്ടിയാൽ 2^37 കിട്ടും എന്നാണ് ക്വസ്റ്റ്യൻ. 2^36 ഏത് സംഖ്യ കൂട്ടിയാൽ 2^37 കിട്ടും. ഓക്കെ, അപ്പോൾ 2^36 ഏത് സംഖ്യ കൂട്ടിയാലാണ് 2^37 കിട്ടുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഇടയിലുള്ള ചിഹ്നം പ്ലസ് ആണെങ്കിൽ ആധാരം 2 ആവുകയും അത് 2 പ്രാവശ്യം വരികയും ചെയ്താൽ ഉത്തരം പവറിനോട് കൂടെ 1 കൂട്ടിയാൽ മതി. അപ്പോൾ ഇവിടെ 36 നോട് കൂടെ 1 കൂട്ടിയ 37 ആണ് ഇവിടെ ആൻസറിൽ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ആധാരം 2 ആണെങ്കിൽ അത് 2 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ 2^36 2 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആൻസർ എന്ന് പറയുന്നത് പവറിനോട് കൂടെ 1 കൂട്ടിയാൽ മതി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കൂട്ടേണ്ട സംഖ്യ 2^36 എന്ന് കിട്ടും. അതെങ്ങനെ കിട്ടി അല്ലേ? അതായത് 2^36 രണ്ട് പ്രാവശ്യം കൂട്ടുമ്പോൾ (2) എന്ന് എഴുതും അല്ലേ. 7 എന്ന സംഖ്യ 4 പ്രാവശ്യം കൂട്ടുക എന്ന് പറഞ്ഞാൽ 4 × 7 എന്നാണ്. 5 എന്ന സംഖ്യ 3 പ്രാവശ്യം കൂട്ടുക എന്ന് പറഞ്ഞാൽ 5 × 3 എന്നാണ്. അതുപോലെ തന്നെ 2^36 രണ്ട് വട്ടം കൂട്ടുക എന്ന് പറഞ്ഞാൽ 2^36 × 2 എന്നർത്ഥം. നമുക്കറിയാം 2^36 × 2 എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് (a^m)(a^n) ഫോമിലാണ്. ഇവിടെ ബേസ് 2 ആണ്, ഇവിടെ ബേസ് 2 ആകുമ്പോൾ ഒറ്റ ബേസായിട്ട് എഴുതും. അങ്ങനെ എഴുതുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ചിഹ്നം ഗുണനമാണെങ്കിൽ പവർ തമ്മിൽ കൂട്ടണം. ഇവിടെ 36 ആണ്, ഇവിടെ പവർ 1 ആണ്. 36 1 കൂട്ടി കഴിഞ്ഞാൽ 37. അങ്ങനെയാണ് നമുക്ക് ഈ ആൻസർ ഇവിടെ കിട്ടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ചോദ്യം രണ്ട് രീതിയിൽ ചോദിക്കാറുണ്ട്. അതായത് 2^36 ഏത് സംഖ്യ കൂട്ടിയാൽ 2^37 കിട്ടും എന്ന് ചോദിച്ചാൽ നമുക്ക് 2^36 ആൻസറാണ്. എന്നാൽ ഇതേ ചോദ്യം തന്നെ ഇങ്ങനെയും വരാം, 2^36 ഏത് സംഖ്യ ഗുണിച്ചാൽ, കണ്ടോ, ഏത് സംഖ്യ ഗുണിച്ചാൽ 2^37 കിട്ടും എന്ന് ചോദിച്ചാൽ ഉത്തരം 2 ആണ്. ഓക്കെ അല്ലേ. ഇവിടെ നമ്മളോട് ചോദിച്ചത് 2^36 ഏത് സംഖ്യ കൂട്ടിയാൽ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരം 2^36 എന്നതാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. 2^3 × 2^3 × 2^3 × 2^3. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇവിടെ ആധാരങ്ങളെല്ലാം തുല്യമാണ്. 2, 2, 2, 2, 2. അപ്പോൾ അതിനെ 1, 2 ആക്കിയിട്ട് എഴുതണം, ഒറ്റ 2 ആയിട്ട് എഴുതണം. അങ്ങനെ എഴുതുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ചിഹ്നം ഹരണം എന്നാണെങ്കിൽ നമുക്ക് പവേഴ്സ് തമ്മിൽ കുറയ്ക്കണമെന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ചിഹ്നം ഹരണമായതുകൊണ്ട് മുകളിൽ 1 1 കുറയ്ക്കണം 3 കുറയ്ക്കണം 3 കുറയ്ക്കണം 3.
അപ്പോൾ നമുക്ക് കിട്ടും 2^1 ഒരേ ചിഹ്നങ്ങളുള്ള സംഖ്യകൾ കൂട്ടി എഴുതണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ 3 ചിഹ്നം 1 മൈനസ് ആണ് 3 ചിഹ്നം മൈനസ് 3 ചിഹ്നം മൈനസ് ഒരേ ചിഹ്നങ്ങളുള്ള സംഖ്യകൾ കൂട്ടി എഴുതാം അപ്പോൾ 3 3 കൂട്ടിയാൽ 6 6 3 കൂട്ടിയാൽ 9 അപ്പോൾ -9 എന്ന് കിട്ടും ओके नमक 2^9 चिन्ह माइनस चिन्ह प्लस वेरे वेरे चिन्ह कुमार नियम अब इवे व्यत चिन्ह कुछ एट वलुति चिन्ह वलु अब चिन्ह माइनस उत्तर 2^-8 नमक 2^-8 कृत्यंग माइनस वह माइनस विरान विलक्रम -8 2^8 विलक्रम 2^8 विलक्रम नाम पढ़ी 1/2^8 मिले 2^8 താഴെ എഴുതണമെന്നാണ് അപ്പോൾ ഓപ്ഷനിൽ ഒന്നെങ്കിൽ 2^-8 എന്നുണ്ടാകണം അല്ലെങ്കിൽ 1/2^8 എന്ന് കാണും ഇത് രണ്ടും ഒന്നാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് 1/2^8 എന്ന ഒരു ഉത്തരമുണ്ട് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ അടുത്ത ക്വസ്റ്റ്യൻ 17^3.5 ഇൻടു 17^7.3 ഹരിക്കണം 17^4.2 സമം 17^ എക്സ് ആയാൽ എക്സിന്റെ വില എന്ത് ഓക്കേ അപ്പോൾ നമുക്കറിയാം ഇവിടെ 17 ആണ് ഇവിടെ 17 ആണ് ഇവിടെ 17 ആണ് അതുകൊണ്ട് നമുക്ക് ഒറ്റ 17 ആയിട്ട് എഴുതാം അങ്ങനെ എഴുതുമ്പോൾ അതിന്റെ ഇടയിലുള്ള ചിഹ്നം ഗുണനമാണെങ്കിൽ മുകളിലുള്ളവ കൂട്ടണം ഇടയിലുള്ള ചിഹ്നം ഹരണമാണെങ്കിൽ അതിൽ നിന്ന് കുറക്കണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ओके अब नाम बेस इवे पद इवे पद इवे पद वो बेस पद इन इवे पवर 3.5 इवे गुणन वनको प्लस प्लस 7.3 प्लस 7.3 इवे हरण वनको माइनस माइनस 4.2 ओके इक्वल टू 17^2 इवे 3.5 7.3 कूट अब नमुक 10.8 10.8 माइनस 4.2 10.8 4.2 कुछ 6.6 ओके अब नमुक 17^6.6 इन नि ऑप्शन नोकिकाल ऑप्शन ए 17^6.6 ऑप्शन ए निरिया ऑप्शन ए आरपेल नि आंसर तेजिपुर എന്തുകൊണ്ട് ഇതല്ല ഉത്തരം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് 17^xല് xന്റെ വില എത്രയാണ് എന്ന് പറഞ്ഞാൽ 17ന്റെ മുകളിലുള്ള സംഖ്യ എത്രയാണ് ചോദിച്ചിരിക്കുന്നത് അത് എത്രയാണ് xന്റെ സ്ഥാനത്ത് വരുന്ന സംഖ്യ 6.6 ആണ് ആ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ തെറ്റാൻ സാധ്യതയുണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക 17^6.6 നിങ്ങൾ എഴുതാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ചോദ്യകർത്താവ് ഓപ്ഷൻ എ തന്നെ അത് തന്നെ കൊടുത്തിരിക്കുന്നത് അതുകൊണ്ട് चोदानेंख्य चोदा नमें ओप्शन डी उत्तर ओके